കേരളത്തിന്റെ ഹൈവേ വികസനത്തിന് ആരും എതിരല്ല. വികസനത്തിന്റെ മറവിൽ കേരളത്തിന്റെ പൊതുനിരത്ത് വിൽപ്പന നടത്തുന്നതിനെയാണ് കേരളീയ സമൂഹം എതിർക്കുന്നത്. ഇപ്പോൾ ദേശീയ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി കേരളത്തിൽ നടക്കുന്ന വികസന പദ്ധതി BOT അടിസ്ഥാനത്തിലാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അഥവാ കേരളീയ സമൂഹം ഇന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പൊതുനിരത്ത് സ്വകാര്യ മേഖലയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ പോകുന്നു എന്നതാണ് ഇതിനർത്ഥം. രണ്ടാമതായി, ഈ ഹൈവേ വികസനത്തിന് കുടിയൊഴിപ്പിക്കപ്പെടുന്ന 10,000-ക്കണക്കിന് ജനവിഭാഗത്തിൻ്റെ പുനരധിവാസത്തിൻ്റെ പ്രശ്നം കൂടിയാണ്. കേരളീയ സമൂഹത്തിൽ ഹൈവേ വികസിപ്പിക്കുന്നതോടുകൂടി 10,000-ക്കണക്കിന് കുടുംബങ്ങളാണ് കുടിയിറപ്പിക്കപ്പെടാൻ പോകുന്നത്. ഈ കുടുംബങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു പാക്കേജ് ഹൈവേ വികസനത്തിൻ്റെ പ്രൊജക്റ്റിലോ ബഡ്ജറ്റിലോ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നതും കേരളീയ സമൂഹത്തിൻ്റെ എതിർപ്പിന് ശക്തി കൂട്ടാൻ കാരണമായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഹൈവേ വികസിപ്പിക്കുന്നതോടൊപ്പം തന്നെ കേരളത്തിന് ഒരു പൊതു ഗതാഗത നയം രൂപപ്പെട്ടു വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. കേരളീയ സമൂഹത്തെയും കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെയും മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമഗ്രമായ ഒരു ഗതാഗത നയത്തെക്കുറിച്ച് ഇനിയും നമ്മുടെ ഭരണകൂടം ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കേരളത്തിൽ ചരക്ക് ഗതാഗത രംഗത്ത് ഏറെ അവലംബിക്കാവുന്ന ഒന്നാണ് നമ്മുടെ ജലഗതാഗത രംഗം. അത് ഭരണകൂടം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റെയിൽവേയുമായി ബന്ധപ്പെട്ട് കുടിയിറക്കില്ലാതെ ഭൂമി വീണ്ടും അക്വയർ ചെയ്യാതെ നിലവിലുള്ള സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഗതാഗത രംഗത്ത് വൻ വിപ്ലവത്തിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജലഗതാഗതം, റെയിൽവേ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമഗ്രമായ ഗതാഗത നയം നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്നും ഒന്നാമതായി ഉണ്ടാകണം. അതുകൊണ്ട് രാജ്യത്തെ റോഡ് മാത്രമല്ല, ഏത് വികസന പദ്ധതികൾ മുന്നോട്ട് വെക്കുമ്പോഴും ആ വികസന പദ്ധതികൾ മനുഷ്യപ്പറ്റുള്ളതാകണം, പരിസ്ഥിതിയോട് ഏറ്റുമുട്ടാത്തതാകണം, കേരളീയ ഭൂപ്രകൃതിക്ക് യോജിച്ചതാകണം, അതിനുവേണ്ടി വഴിമാറുന്ന ജനസമൂഹത്തിന് കൃത്യമായ പുനരധിവാസ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കണം എന്നതാണ് യഥാർത്ഥത്തിൽ ഭരണകൂടം മൂലധന